വിച്ചൂട്ടൻ്റെയും ദേവൂട്ടൻ്റെ ഈ ടൂത്ത് പേസ്റ്റിൻ്റെ ഈ കവറ് കണ്ടപ്പോൾ ഉണ്ടല്ലോ ഒരു ഐഡിയ തോന്നി. നടക്കോ ഇല്ലെന്നൊന്നും അറിയില്ല. ഇതിൽ കുറച്ച് ആനക്കുട്ടിയും അതുപോലെ ഒരു പുലിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഐഡിയ തോന്നി, നമുക്കത് വർക്കൗട്ട് ആകുമെന്നൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പായലുകളൊക്കെ ഒന്ന് കളക്ട് ചെയ്യാം. ഇതുപോലെ കിണറിൻ്റെ സൈഡിലും പിന്നെ സ്റ്റെപ്പിലും ഒക്കെ കാണുമല്ലോ, അപ്പോൾ അത് കുറച്ച് നമുക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഈ ഒരു പുല്ലിൻ്റെ അറ്റത്ത് ഇങ്ങനെ കതിര് പോലെ ഇങ്ങനെ വന്ന് നിൽക്കത്തില്ലേ, അതും കുറച്ചെടുക്കണം. അത് പറമ്പിലിങ്ങനെ ആ പുല്ലിൽ മഴത്തുള്ളി പുല്ലിലൊക്കെ നിറയുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ച് കളക്ട് ചെയ്യാം. പിന്നെ നമുക്കൊരു വൈറ്റ് പേപ്പറാണ് വേണ്ടത്, പക്ഷേ എൻ്റെ കയ്യിലില്ല. പേപ്പറുകളെല്ലാം വിച്ചൂട്ടനും ദേവൂട്ടനും എല്ലാം എഴുതാനും വരയ്ക്കാനും ഒക്കെ എടുക്കും. അപ്പം ഒരു ബുക്കേൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യാം. ആദ്യം ആ പായലൊക്കെ ഞാനിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കാട് പോലെ തോന്നത്തക്ക രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആ കതിര് എടുത്തിട്ട് അതിൽ കുറച്ച് വലിയ ട്രീസായിട്ട് അതിലിങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ പേസ്റ്റിൻ്റെ ആ കവറയിൽ ആനയും പുലിക്കുട്ടിയൊക്കെ ഉണ്ടല്ലോ, അതിനെയും കൂടെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഒരു കാട്, ഒരു പുൽത്തകിടി, അവിടെ ഇങ്ങനെ കുറച്ച് ആനയും പുലിയും ഒക്കെ നിൽക്കുന്നതായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.